കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തവും വസ്തുതാവിരുദ്ധവുമായ നിരവധി വാർത്തകളും റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എന്നിരുന്നാലും ഭൗമരാഷ്ട്രീയത്തിൻ്റെ സദാ മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവം കാരണം സമീപഭാവിയിലെ ലോകത്തിൻ്റെ അവസ്ഥ പ്രവചിക്കാൻ പ്രയാസമാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ ഇന്നത്തെ വീഡിയോ ലോകത്തിൻ്റെ ഇന്നത്തെ സാമ്പത്തികവും ഭൗമരാഷ്ട്രീയവുമായ അവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് നോക്കിക്കാണുന്നത്. മുൻപ് നമ്മൾ ചെയ്ത പല വീഡിയോകളിലും കവേരി ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിൻ്റെ പരാജയത്തെക്കുറിച്ച് നമ്മൾ വിശദമായി നോക്കിയിരുന്നു. എന്നിരുന്നാലും കവേരി എഞ്ചിൻ്റെ കോർ സെക്ഷൻ വരാനിരിക്കുന്ന ഘാതക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററിലും ഔറ പ്രോഗ്രാമിലും സജ്ജീകരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അടുത്തിടെ കവേരി എഞ്ചിൻ വിപുലമായ പരിഷ്കാരങ്ങൾക്ക് ശേഷം ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണത്തിനായി റഷ്യയിലേക്ക് അയച്ചിരുന്നു. വിപുലമായ പരിശോധനയ്ക്കും സർട്ടിഫിക്കേഷനും ശേഷം ഇത് ഘാതക് പ്രോഗ്രാമിൽ സംയോജിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനെ തുടർന്ന് ഒന്നിലധികം പരിശോധനകൾ നടത്തുകയും അതിനുശേഷം ഘാതക് UAVകളിലും ഔറ UCAVകളിലും സജ്ജീകരിച്ച് സേവനത്തിൽ ഉൾപ്പെടുത്തും. ജനറൽ ഇലക്ട്രിക്കിൻ്റെ F404 എഞ്ചിനുകൾ LCA തേജസ് Mk1A യുദ്ധവിമാനങ്ങൾക്ക് കരുത്തേകും. ഈ എഞ്ചിനുകൾക്കായി HAL ഇതിനോടകം തന്നെ ഓർഡർ നൽകിയിട്ടുമുണ്ട്. LCA തേജസ് Mk2, TDBF, AMCയുടെ ആദ്യ ബാച്ച് എന്നിവയെല്ലാം GF414 ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. GF414 എഞ്ചിൻ്റെ പ്രാദേശിക നിർമ്മാണത്തിനായി HAL ജനറൽ ഇലക്ട്രിക്കുമായി ചർച്ചകൾ നടത്തിവരികയാണ്. 3 ആഴ്ചയ്ക്കുള്ളിൽ ഈ കരാർ ഒപ്പിടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. 114 മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ ടെൻഡറിൽ റഫാൽ യുദ്ധവിമാനത്തെ കൂടുതൽ ലാഭകരമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി റഫാലിന് കരുത്ത് പകരുന്ന സ്നെഗ്മ M88 എഞ്ചിനായി ഇന്ത്യയിൽ ഒരു പ്രൊഡക്ഷൻ ലൈൻ സ്ഥാപിക്കാൻ സാഫ്രാൻ അടുത്തിടെ വാഗ്ദാനം ചെയ്തിരുന്നു. ഫ്രഞ്ച് എഞ്ചിൻ നിർമ്മാതാക്കളായ സാഫ്രാനുമായും ബ്രിട്ടീഷ് എഞ്ചിൻ നിർമ്മാതാക്കളായ റോൾസ് റോയ്സുമായും ഇന്ത്യ തങ്ങളുടെ തദ്ദേശീയ AMCA 6ാം തലമുറ യുദ്ധവിമാന പരിപാടികൾക്കായി 110 മുതൽ 130 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന എഞ്ചിൻ വികസിപ്പിക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ്. ഭാവിയിലെ എഞ്ചിൻ്റെ പല വശങ്ങളും, ഉദാഹരണത്തിന് സാങ്കേതിക സവിശേഷതകളും ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും ചർച്ചയിൽ തന്നെയാണ്. ഈ വർഷം അവസാനത്തോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം AMCA പ്രോഗ്രാമിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ADA വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫ്യൂച്ചർ അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റിന് ഊർജം പകരാൻ ഉപയോഗിക്കുകയും ചെയ്യാം. തദ്ദേശീയമായ എഞ്ചിൻ്റെ അഭാവത്തിൽ AMCA പ്രോഗ്രാമിൻ്റെ ഭാവി അപകടത്തിലായതിനാൽ ഇന്ത്യൻ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിനൊരു ഉത്തേജനം അത്യാവശ്യമാണ്. LCA തേജസിനായി ഒരു എഞ്ചിൻ വികസിപ്പിക്കാൻ കവേരി എഞ്ചിൻ പ്രോഗ്രാമിന് അനുമതി ലഭിച്ചിരുന്നുവെങ്കിലും ഈ റോളിന് നിലവിലെ എഞ്ചിന് ശക്തിയില്ലാത്തതിനാൽ അത് ഔറ പ്രോഗ്രാമിനായി പരിഷ്കരിക്കുന്നു. AMCA പ്രോഗ്രാമിനായി ഒരു വിദേശ പങ്കാളിയുമായി സഹകരിച്ച് പൂർണ്ണമായും ഒരു പുതിയ എഞ്ചിൻ ഇന്ത്യ ഉടൻ തന്നെ വികസിപ്പിക്കുമെന്നത് ഉറപ്പാണ്. ജെറ്റ് എഞ്ചിനുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ നാം സ്വയം പര്യാപ്തമാകുമ്പോൾ സാധ്യതകളുടെ ഒരു ലോകം തന്നെ ഇന്ത്യക്ക് മുന്നിൽ തുറക്കും. ഈ അവസരങ്ങൾ സാങ്കേതികവും സാമ്പത്തികവും ഭൗമരാഷ്ട്രീയവും അനുസരിച്ച് മാറിയേക്കാം. ഇത് മഹത്തായ ഇന്ത്യയുടെ സ്വപ്നത്തിനനുസൃതമായതിനാൽ ഈ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ കാര്യങ്ങൾ വേഗത്തിലാക്കേണ്ടത് അത്യാവശ്യമാണ്.